അമ്മാസ് കിച്ചനിലേക്ക് സ്വാഗതം. കൊഞ്ചും മുരിങ്ങയ്ക്കയും കൂടി നമുക്കൊരു തീയൽ വെക്കാം. കൊഞ്ച് വൃത്തിയാക്കി എടുക്കാം. വലിയ അരമുറി തേങ്ങാപ്പീര, അര ടേബിൾ സ്പൂൺ പെരിഞ്ചീരകം, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കറിവേപ്പില, മൂന്നാല് ചെറിയ ഉള്ളി ചെറുതായി അരിഞ്ഞത് എന്നിവ ചേർത്ത് നന്നായി തേങ്ങാപ്പീര വറുത്തെടുക്കാം. പകുതി വറവാകുമ്പോൾ അഞ്ചാറ് കുരുമുളക് ഇട്ട് കൊടുക്കാം. ബ്രൗൺ കളറായി വരുമ്പോൾ 3 ടീസ്പൂൺ മുളക് പൊടി, 2 ടീസ്പൂൺ മല്ലിപ്പൊടി എന്നിവ കൂടി ചേർത്ത് കൊടുക്കുക. ഫ്ലെയിം ഓഫ് ചെയ്ത് തേങ്ങ തണുത്ത് കഴിയുമ്പോൾ വെള്ളം ചേർക്കാതെ അരച്ചെടുക്കാം. ചട്ടി ചൂടാക്കി എണ്ണയൊഴിച്ച് കൊഞ്ച് വേവിച്ചെടുക്കാം. ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് വെള്ളം വറ്റിച്ചെടുക്കാം. എണ്ണ തെളിഞ്ഞു വരുമ്പോൾ ഒരു ചെറിയ സവാള അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇരുപത് ചെറിയുള്ളി നീളത്തിൽ അരിഞ്ഞത്, പടവലങ്ങ ചെറുതായി അരിഞ്ഞത് ചെറിയ ഒരു കപ്പ്, ഉരുളക്കിഴങ്ങ് ചെറുതായി അരിഞ്ഞത് 2 എണ്ണം, 4 പച്ചമുളക് ചെറുതായി അരിഞ്ഞതും ചേർത്ത് വഴറ്റിയെടുക്കാം. കഷ്ണമെല്ലാം കൂടി വഴണ്ടി വരുമ്പോൾ 2 വലിയ തക്കാളി ചെറുതായി അരിഞ്ഞത്, കറിവേപ്പില എന്നിവ ചേർത്ത് അടച്ചു വെച്ച് വേവിക്കാം. പകുതി വെന്ത കഷ്ണത്തിലേക്ക് മുരിങ്ങക്കായ അരിഞ്ഞത് ചേർത്ത് ഒന്നുകൂടി അടച്ചു വെച്ച് വേവിച്ചതിന് ശേഷം അരച്ചു വച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കാം. രണ്ട് ടേബിൾ സ്പൂൺ വാളംപുളി വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. അടച്ചു വെച്ച് 10 മിനിറ്റ് തിളപ്പിച്ചെടുക്കാം. കറി ഒന്ന് വറ്റി വരുമ്പോൾ കറിവേപ്പില ഇട്ട് ഫ്ലെയിം ഓഫ് ചെയ്യാം.